അയ്യോ അടിപൊളി സൂപ്പർ സൂപ്പർ അയ്യോ അടിപൊളി പൊറോട്ട ആശാനെയാണ് ഇന്ന്. ഇതൊരു വെറൈറ്റി പരിപാടിയാണ് കേട്ടോ. ഇതിപ്പം കണ്ടോണം മീൻ കിട്ടും. കുഞ്ഞിന് വറുക്കാൻ മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വറുക്കാനുള്ള മീൻ ഇങ്ങനെ പിടിക്കാനുള്ള പ്ലാനില്ല. ആ ചേട്ടാ മല മുക്കിയതേ ഉള്ളല്ലോ. പൊറോട്ട എന്താ അയ്യോ അടിപൊളി സൂപ്പർ സൂപ്പർ അയ്യോ അടിപൊളി പൊളി പരിപാടി. എൻ്റെ പൊന്നേ എന്താ അറിയോ, ഞാൻ അവസാനം എനിക്ക് നമ്മൾ കൈക്കുമ്പിളി പിടിച്ചിട്ട് മീൻ അങ്ങോട്ട് 2-3 ആയിട്ട് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഇച്ചിരി വറക്കാൻ മീൻ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു പരിപാടി കാണിച്ചാണ്. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു വല അങ്ങോട്ട് വെച്ചു, വല വെച്ചിട്ട് കുലിക്ക് ഒരു എടുപ്പ് ഇതുകൊണ്ട് നല്ല അടിപൊളി നല്ല പരല് കിടിലൻ പരല്. ഓ ഇത് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ചേട്ടാ കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ.